അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ 53-ാമത്തെ ശ്ലോകം മുതൽ 62 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ചിത്രം നതേത്ര പുരതോ മമ മാതൃഗർഭോ നീതസ്ത്വയാർദ്ധസമയേ കില മായയാസൗ യം രോഹിണീഹലധരം സുഷുവേ പ്രസിദ്ധം ദൂരേ സ്ഥിതാ പതിപരാ മിഥുനം വിനാപി സൃഷ്ടിം കരോഷി ജഗദാമനുപാലനം ച നാശം തഥൈവ പുനരപ്യനിശം ഗുണൈസ്ത്വം കോ വേദതേംബ ചരിതം ദുരിതാന്തകാരി പ്രായേണ സർവമഖിലം വിഹിതം ത്വയൈതൽ ഉത്പാദ്യ പുത്രജനന പ്രഭവം പ്രമോദം ദത്വാ പുനർവിരഹജം കില ദുഃഖഭാരം ത്വം ക്രീഡസേ സുലളിതൈ ഖലുതൈർവിഹാരൈ നോ ചേത് കഥം മമ സുതാപ്തിരതിർവൃഥാ സ്യാൽ മാതാസ്യ രോദിതി ഭൃശം കുരരീവ ബാല ദുഃഖം തനോതി മമ സന്നിധിഗാ സദൈവ കഷ്ടം ന വേൽസി ലളിതേ പ്രതിമ പ്രഭാവേ മാതസ്ത്വമേവ ശരണം ഭവപീഡിതാനാം സീമാസുഖസ്യ സുതജന്മ തദീയനാശോ ദുഃഖസ്യ ദേവി ഭുവനേ വിബുധാ വദന്തി
തത്കിം കരോമി ജനനി പ്രഥമേ പ്രനഷ്ടേ പുത്രേ മമാദ്യഹൃദയം സ്ഫുടതീവ മാത. യജ്ഞം കരോമി തവ തുഷ്ടികരം വ്രതം വാ ദൈവം ച പൂജനമധാഖില ദുഃഖഹാത്വം. മാതാ സുതോത്ര യദി ജീവതി ദർശയാശു ത്വം വൈ ക്ഷമാ സകല ശോക വിനാശനായ. വ്യാസ ഉവാച ഏവം സ്തുതാ തദാ ദേവി കൃഷ്ണേനാക്ലിഷ്ടകർമ്മണാ പ്രത്യക്ഷദർശനാ ഭൂത്വാ തമുവാച ജഗദ്ഗുരും. ശ്രീദേവ്യുവാച ശോകം മാ ഗുരുദേവേശ ശാപോയം തേ പുരാതന തസ്യ യോഗേന പുത്രസ്തേ ശംബരേണ ഹൃതോ ബലാൽ അതസ്തേ ഷോഡശേ വർഷേ ഹത്വാ തം ശംബരം ബലാൽ ആഗമിഷ്യതി പുത്രസ്തേ മൽപ്രസാദാന്ന സംശയ. വ്യാസ ഉവാച ഇത്യുക്ത്വാന്തർദധേ ദേവി ചണ്ഡികാ ചണ്ഡവിക്രമാ ഭഗവാനപി പുത്രസ്യ ശോകം ത്യക്ത്വാ ഭവൽ സുഖി. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ചതുർവിംശോऽധ്യായ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിൽ 53-ാമത്തെ ശ്ലോകം മുതൽ 62 കൂടിയുള്ള ശ്ലോകങ്ങളെ പാടി ഇന്ന് ഭാഷാഗാനം അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. തവമായ അത്യത്ഭുതം എൻ്റെ അമ്മയ്ക്കുണ്ടായതാം ഗർഭത്തിനെ രോഹിണിയിൽ ചേർത്തതും നീയേ. പതിവ്രതയാം രോഹിണി പതിസംഗമില്ലാതെ താൻ പ്രസവിച്ചു രാമനെയും കഥ പ്രസിദ്ധം. ത്രിഗുണത്താൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു, സകല ദുരിതങ്ങളും തീർത്തിടും തായേ. നിന്നുടെ ചരിതങ്ങളെ ആർക്കറിയാം വ്യക്തമായി, ഇതെല്ലാം ചെയ്യുന്നതു നീ ഒരുത്തി മാത്രം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുത്രജനനത്താൽ സുഖം ആദ്യമേകി പിന്നെ എന്നിൽ പുത്രവിരഹത്തിൻ ദുഃഖം നൽകി വിചിത്രം. ഇത്തരത്തിൽ ലീലകളാൽ നീ വിഹരിക്കുകയാണോ, പുത്രലാഭസുഖം വൃഥാ ആവുമോ ഭദ്രേ. അവനുടെ അമ്മ ഇപ്പോൾ ഒരു മാടപ്രാവു പോലെ അഴലിൽ പെട്ടുഴലുന്നു, വിലപിക്കുന്നു. അതു നീ അറിയുന്നില്ലേ, അതുല്യ പ്രഭാവമുള്ള അമ്മേ നീ താൻ ഭവ ദുഃഖങ്ങൾക്കു ഔഷധം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി,
അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സുഖത്തിൻ്റെ സീമയത്രേ പുത്രജന്മമെന്നു സിദ്ധം, ദുഃഖത്തിൻ്റെ സീമയതിൻ വിരഹം താനും. അമ്മേ ഞാനുമെന്തു ചെയ്യും, ആദ്യപുത്രൻ നഷ്ടമായി, അടിയന്റെ ഹൃദയമോ തകർന്നിടുന്നു. അമ്മയ്ക്കു ഹിതത്തിനായി യജ്ഞങ്ങളും വ്രതങ്ങളും പല പല പൂജകളും ചെയ്യുന്നുണ്ടു ഞാൻ. ദുഃഖം തീർക്കും അമ്മേ എൻ്റെ പുത്രൻ വിവിച്ചിരിപ്പുണ്ടിൽ, കാണിച്ചു തരണേ സർവ ദുഃഖം തീർക്കണേ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. വ്യാസം പറഞ്ഞു, അക്ലിഷ്ടകർമാവാം കൃഷ്ണൻ ഈ വിധം സ്തുതിച്ച നേരം അമ്മ മുന്നിൽ പ്രത്യക്ഷയായി ഏവം പറഞ്ഞു. ശ്രീദേവി പറഞ്ഞു, ദുഃഖിക്കേണ്ട, ഇവയെല്ലാം ഒരു ശാപത്തിൻ്റെ ഫലം, ശമ്പരൻ മോഷ്ടിച്ചതിനും ഹേതുവതു താൻ. 16-ാം വർഷത്തിലോ ശമ്പരനെ കൊന്നു, തവ പുത്രൻ തിരിച്ചെത്തും മമ അനുഗ്രഹങ്ങൾ. പുത്രൻ തിരിച്ചെത്തും മമ അനുഗ്രഹത്താൽ. വ്യാസം പറഞ്ഞു, എന്നിങ്ങനെ ചൊല്ലി ചണ്ഡ വിക്രമയാം ചണ്ഡികയും പറഞ്ഞല്ലോ കൃഷ്ണ ദുഃഖം ശമിച്ചുവല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. കാളി ശരണം, ദേവി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം, ദേവീ ഭാഗവതം പുരാണതിലകം, ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു. മൂകാംബികേ ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു. ജ്ഞാനാംബികേ ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു. ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ഇന്ന് 417-ാമത്തെ ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ 53-ാമത്തെ ശ്ലോകം മുതൽ 62 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് ഇന്ന് നാം വിചാരം ചെയ്യുന്നത്. ഇവിടെ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവതിയെ ഭജിക്കുന്നതായിട്ടുള്ള രംഗം, ആ ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിച്ചുകൊണ്ടിരുന്നത്. ചിത്രം നതേത്ര പുരതോ മമ മാതൃഗർഭോ നീതസ്ത്വയാർദ്ധസമയേ കില മായയാസൗ യം രോഹിണീ ഹലധരം സുഷുവേ പ്രസിദ്ധം ദൂരേ സ്ഥിത പതിപരാ മിഥുനം വിനാപി. അമ്മയോട് പറയുകയാണ്, അമ്മയെ സംബന്ധിച്ച് അത്ഭുതമായിട്ടൊന്നുമില്ല. എൻ്റെ മാതാവിന് എനിക്ക് മുമ്പേ ഉണ്ടായ പുരതോ മമ മാതൃഗർഭോ, എനിക്ക് മുമ്പുണ്ടായ ഗർഭം
നീതസ്ത്വയ അർദ്ധസമയെ പകുതിയായപ്പോൾ, ഗർഭം പാതി വളർന്നപ്പോൾ, കില മായയാസോ ദേവിയുടെ മായ കൊണ്ട് രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. യം രോഹിണി ഹലധരം സുഷുവേ പ്രസിദ്ധം. എന്നിട്ടോ ആ പതിവ്രതയായ രോഹിണി പതിസംഗമില്ലാതെ തന്നെ, തൻ്റെ ഭർത്താവിനോടുകൂടിയല്ല രോഹിണി, എന്നിട്ടും ബലരാമനെ പ്രസവിച്ചു എന്നുള്ളത് വളരെ പ്രസിദ്ധമല്ലേ? അതിന് കാരണം എന്താണ്? അമ്മയുടെ മായയാണ്. സൃഷ്ടിം കരോഷി ജഗതാമനുപാലനം ച നാശം തഥൈവ പുനരപ്യനിശം ഗുണൈസ്ത്വം. അവിടുന്ന് ത്രിഗുണങ്ങളെ കൊണ്ട് ജഗത്ത് സൃഷ്ടിക്കണു, അതിനെ പരിപാലിക്കണു, നാശം തഥൈവ അതുപോലെ നശിപ്പിക്കുകയും ചെയ്യണു. കോവേദ തേമ്പചരിതം ദുരിതാന്തകാരി. എല്ലാ ദുരിതങ്ങൾക്കും അവസാനമായിരിക്കുന്ന, എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതെയാക്കുന്ന അമ്മേ, ആർക്കാണ് അവിടുത്തെ ചരിത്രത്തെ അറിയാനായിട്ട് സാധിക്കുക? പ്രായേണ സർവമഖിലം വിഹിതം ത്വയേതൽ. പ്രായേണ ഇതെല്ലാം ചെയ്യുന്നത് നീയൊരുത്തിയാണ് എന്ന് മാത്രം അറിയാം, അല്ലേ? ഉൽപാദ്യ പുത്ര ജനനപ്രഭവം പ്രമോദം. എനിക്ക് ആദ്യം പുത്രജനനം കൊണ്ടുള്ള സുഖം തന്നു. ദത്വാ പുനർവിരഹജം കില ദുഃഖഭാരം. അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട വിരഹം കൊണ്ടുള്ള ദുഃഖഭാരം എനിക്ക് തന്നു. ത്വം ക്രീഡസേ സുലളിതൈ ഖലു തൈർവിഹാരൈ നോചേൽ കഥം മമ സുതാപ്തിരതിർവ്യഥാസ്യാൽ. അപ്പോ അങ്ങനെ പലതരത്തിലുള്ള ലീലകൾ കൊണ്ട് നീ വിഹരിക്കുകയാണോ ഭഗവതി? അമ്മ കളിക്കുകയാണോ? അല്ലെങ്കിൽ പുത്രലാഭത്തിൻ്റെ സുഖം എനിക്ക് തന്നു, അത് വൃഥാവിലായിത്തീരൂ. നോചേത് കഥം മമ സുതാപ്തിരതിർ വൃഥാസ്യാൽ. വെറുതെ ആയി പോവോ അമ്മേ? മാതാസ്യരോദിതി ഭൃശം കുരരീവ ബാല. അസ്യ മാത, ആ നഷ്ടപ്പെട്ട കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ അമ്മ രുക്മിണി ഇപ്പോ രോദിതി ഭൃശം കുരരീവ ബാല, ഒരു മാടപ്രാവിനെ പോലെ ഇരുന്ന് കരയുകയാണ്. എൻ്റെ മുന്നിലിരുന്ന് ദുഃഖം തനോതി മമ സന്നിധിക സദൈവ. താങ്ങാനാവാതെ, ദുഃഖം സഹിക്കവയ്യാതെ വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു. കഷ്ടം ന വേൽസി ലളിതേ അപ്രതിമ പ്രഭാവേ. അതുല്യപ്രഭാവയായിരിക്കുന്ന അമ്മയ്ക്കിത് അറിയില്ലേ? നീയാണ് സംസാര ദുഃഖത്തിൽപ്പെട്ടു എഴുന്ന ആളുകൾക്ക് ഏകാശ്രയമായി ശരണമായിരിക്കുന്നത്. മാതസ്ത്വമേവ ശരണം ഭവപീഡിതാന. ഈ ഭവപീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അമ്മ മാത്രമാണല്ലോ ഏകാവലംബം. സീമ സുഖസ്യ സുതജന്മ തദീയനാശോ. പുത്രജന്മമാണ് സുഖത്തിൻ്റെ സീമ, അതിർത്തി, പരമമായ കാഷ്ഠ. ദുഃഖസ്യ ദേവി ഭുവനേ വിബുധാവദന്തി. അതേപോലെ തന്നെ ആ പുത്രന്റെ നാശമാണ് ദുഃഖത്തിൻ്റെ പരമമായ ആ സീമ. തത്കിം കരോമി ജനനീ പ്രഥമേ പ്രനഷ്ടേ പുത്രേ മമാദ്യ ഹൃദയം സ്ഫുടതീവ മാത. ഞാൻ ഇനി എന്ത് ചെയ്യണം? തൽക്കിം കരോമി ജനനി, ഞാൻ എന്താ ചെയ്യേണ്ടത്? പ്രഥമേ പ്രനഷ്ടേ, ആദ്യപുത്രൻ തന്നെ നഷ്ടമായിരിക്കേ. മമാദ്യ ഹൃദയം സ്ഫുടതീവ മാത, എൻ്റെ ഹൃദയം തകരുകയാണ് അമ്മേ. അതുകൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണേ. യജ്ഞം കരോമി തവ തുഷ്ടികരം വ്രതം വാ ദൈവം ച പൂജനം അഥാഖില ദുഃഖഹാത്വം. അവിടുത്തേക്ക് സന്തോഷം, തുഷ്ടിയുണ്ടാവാൻ വേണ്ടി വ്രതങ്ങളും ദൈവിക പൂജകളും യജ്ഞങ്ങളും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. മാത സുതോത്രയതി ജീവതി ദർശയാസു. എൻ്റെ അമ്മേ, എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരണേ. ത്വംവൈ ക്ഷമ സകല ശോക വിനാശനായ. സകല ദുഃഖങ്ങളും നശിപ്പിക്കാൻ ദേവി, അമ്മേ, ഭഗവതി അവിടുത്തേക്ക് മാത്രമേ സാധിക്കുള്ളൂ. എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, ആ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം, എനിക്ക് കാണിച്ചു തരൂ. മാതാ സുതോത്ര യതി ജീവതി ദർശയാശു, എന്നെ കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാൻ. വേദവ്യാസം പറയുകയാണ്, ഏവം സ്തുത തഥാ ദേവി കൃഷ്ണേന അക്ലിഷ്ടകർമ്മണ. അക്ലിഷ്ടകർമാവായ കൃഷ്ണൻ ഏവം സ്തുത, ഇങ്ങനെ സ്തുതിച്ചപ്പോ തഥാ ദേവി, ആ ദേവി പ്രത്യക്ഷ ദർശനാഭൂത്വ
പ്രത്യക്ഷ ദർശനം കൊടുത്തുകൊണ്ട് പ്രത്യക്ഷയായിട്ട് തമുവാച ജഗദ്ഗുരു, ജഗദ്ഗുരുവായിരിക്കുന്ന ആ കൃഷ്ണനോട്, അല്ലേ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരു, ആ ശ്രീകൃഷ്ണനോട് ദേവി പറഞ്ഞു. ശ്രീദേവി ഉവാച, എന്താ ദേവി പറഞ്ഞത്? ശോകം മാ കുരുദേവേശ ശാപോയം തേ പുരാതന. അങ്ങ് ദുഃഖിക്കേണ്ട, അതൊരു ശാപം കൊണ്ട് ഉണ്ടായതാണ് ഇങ്ങനെയൊക്കെ. തസ്യ യോഗേന പുത്രസ്തേ ശംബരേണ ഹൃദോബലാൽ. അതുമായി ബന്ധപ്പെട്ട്, ആ ശാപവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അങ്ങയുടെ പുത്രനെ ശംബരൻ ബലാൽ അപഹരിച്ചു കൊണ്ടുപോയതും. അതസ്തേ ഷോഡശേ വർഷേ ഹത്വാതം ശംബരം ബലാൽ ആഗമിഷ്യതി. അതുകൊണ്ട് അങ്ങയുടെ പുത്രൻ ഷോഡശേ വർഷേ 16 വർഷം കഴിയുമ്പോൾ, യൗവനത്തിലേക്ക് കടക്കുമ്പോൾ, ഹത്വാതം ശംബരം ബലാത്, ആ ശംബരനെ ബലം കൊണ്ട് കീഴടക്കി, ആഗമിഷ്യതി തിരിച്ചു വരും, പുത്രസ്തേ അങ്ങയുടെ മകൻ. എങ്ങനെ? മൽപ്രസാദാന്ന സംശയ, എൻ്റെ പ്രസാദം കൊണ്ട്, എൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു സംശയവും വേണ്ട, ദേവി ഉറപ്പിച്ച് പറയുന്നു. വേദവ്യാസൻ പറയുകയാണ്, ഇത്യുക്താന്തർദധേ ദേവി ചണ്ഡികാ ചണ്ഡവിക്രമ ഭഗവാനപി പുത്രസ്യ ശോകം ത്യക്ത്വാ ഭവൽ സുഖീ. ഇത്യുക്ത്വാ അന്തർദധേ ദേവി, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവി അവിടുന്ന് അപ്രത്യക്ഷയായി അന്തർധാനം ചെയ്തു. എങ്ങനെയുള്ള ദേവി എന്നാ പറയണത്? ചണ്ഡവിക്രമ ചണ്ഡിക, ചണ്ഡവിക്രമയായ അതുല്യ വിക്രമയായിരിക്കുന്ന ദേവി, ചണ്ഡികാദേവി അന്തർധാനം ചെയ്തു. ഭഗവാനപി, ഭഗവാനോ പുത്രസ്യ ശോകം ത്യക്ത്വാ അഭവൽ സുഖി. പുത്രശോകം, പുത്രനെക്കുറിച്ചുള്ള ശോകം വിട്ട്, ആ ദുഃഖം വിട്ട് വെടിഞ്ഞ് സുഖം അഭവത്, സുഖി അഭവൽ, സുഖിയായി തീർന്നു, അല്ലെങ്കിൽ സുഖം പ്രാപിച്ചു, എല്ലാ ദുഃഖങ്ങളും തീർന്നു എന്ന് പറയുന്നിടത്താണ് ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തിൽ 24-ാമത്തെ അധ്യായം അവിടെ സമർപ്പിക്കപ്പെടുന്നത്. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.